വെൽക്കം ബാക്ക് ടു AZ വ്ളോഗ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മൾ കാർ റിവ്യൂ ആയിട്ടാണ്. വേറെ ഒന്നല്ല, എൻ്റെ കാർ തന്നെയാണ്. നമ്മൾ കുറേ ദിവസമായി എടുത്തിട്ട്, പക്ഷെ എന്നാണ് എടുക്കാൻ പറ്റിയൊരു ദിവസമായത്. കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി ഫുൾ പണി കഴിച്ചിട്ട് ഇന്ന് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ വണ്ടിക്ക് തത്തലും മുട്ടലൊക്കെ ഉണ്ടായി. നാറി വന്ന് നമ്മൾ കാർ മേടിച്ച് ഒരു സൈഡ് മൊത്താണ്ട് പോയി. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. എൻ്റെ വണ്ടി മാരുതി സുസുക്കി esteem ആണ്, 2001 മോഡല്, ടൈപ്പ് 2 1.3 എൻജിനാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുൾ റിവ്യൂ അല്ലെങ്കിൽ ഫുൾ എക്സ്പ്ലനേഷൻ അതിനെ കുറിച്ചിട്ടുള്ള എല്ലാ വീഡിയോ നമ്മൾ ഒന്ന് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ കാറ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വ്യൂ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാറിൻ്റെ ഫ്രണ്ട് ലുക്ക് കേട്ടോ, മാരക ലുക്ക് കേട്ടോ. ഇത് നൈസായിട്ട് വർക്ക് ചെയ്ത വണ്ടിയാണ്. ഞാൻ വേറൊരു ടീമിൻ്റെ അതിൻ്റെ അടുത്താണ്. അപ്പോൾ ഇത് വരുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല കണ്ടീഷൻ. ആളെടുത്ത് ഫുൾ വർക്ക് ചെയ്തായിട്ട് സെറ്റാക്കി. എന്തോ ക്യാഷിൻ്റെ അർജൻറ്റ് ആയിരുന്നു, നമുക്ക് വിറ്റു, നമ്മൾ വാങ്ങി. അപ്പോൾ നമ്മളെ കയ്യിലാണ്. ഇവൻ സൂപ്പറാണ് മോനെ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ കളറ് വരുന്ന റോയൽ റെഡാണ്. അലോവിയിൽ ഇട്ടിട്ടുണ്ട്. പെയിൻ്റ് ഒന്നുകൂടി ഗ്ലേസിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അടുത്ത് 2 ദിവസം മുന്നേ വണ്ടി ഒരാഴ്ച മുന്നേ ഇടിച്ചിരുന്നു. ഞാൻ റേറ്റിംഗ് ടിക്കറ്റ് ഇട്ടപ്പോൾ വേറെ ചങ്ങായി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയതാണ്. അതിൽ പറ്റിയതാണ് ഇതൊക്കെ. ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവിടെ കിട്ടാനില്ല, കുറവാണ്. അപ്പോൾ ഇത് സെറ്റായിട്ട് വരുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കിട്ടീനെ വെക്കണം. ഈ സൈഡിൽ നിന്ന് ആകെ പോയിന്ന് ആകെ വന്ന് ഇവിടേക്ക് നെളുങ്ങി ആകെ സെറ്റായി. എന്നിട്ട് ഇത് മൊത്തം ബെൻഡ് മാറ്റി ഫുൾ പെയിൻ്റ് അടിച്ച് ഈ കണ്ണാടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കണ്ണാടി കിട്ടാതിൻ്റെ തൃശ്ശൂർ മൊത്തം അലിഞ്ഞിട്ട് കണ്ണാടി കിട്ടി. ഇപ്പോൾ ഒന്ന് മഴ പെയ്ത കാരണമായിട്ടോ വെള്ളം കഴുകി നല്ല കുട്ടപ്പനാക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചിരുന്നു വ്ളോഗ്. പക്ഷെ എന്തോ പറ്റുന്നില്ല, ഇനി ടൈം കിട്ടൂല. അപ്പോൾ ഇപ്പോൾ എടുത്ത് ഇനി ഇതിൻ്റെ ഫുൾ ഉൾ സൈഡൊക്കെ ഞാൻ കാട്ടി തരാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വരുന്നത്. ഇതൊക്കെ അവർ വർക്ക് ചെയ്തിരിക്കണം കേട്ടോ, സെറ്റാണ്. ഇൻറ്റീരിയറിലൊന്നും പറയാനില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പുതിയ സീറ്റാണ്. ഇതൊക്കെ ഫുൾ സെറ്റാക്കിയേക്കണം. ഇനി ഇതിൻ്റെ സൗണ്ട് ഇതിൻ്റെ ഓടിക്കുന്ന വീഡിയോ ഒക്കെ കാട്ടിത്തരാം. നൈറ്റ് ഇത് വേറെ ലുക്കാണ്. ഇതിൻ്റെ അടിയിലൊരു ചോപ്പ് ലൈറ്റ് ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ഉള്ളിലൊരു യെല്ലോ ലൈറ്റ് ഉണ്ട്. മൊത്തത്തിൽ വേറൊരു വൈബാണ് മക്കളെ ഇതിൽ യാത്ര ചെയ്യുമ്പോൾ. ഇതിന് ടയർ കുറച്ച് മോശമുണ്ട്, ടയർ മാറ്റണം. ഇതിൻ്റെ സ്പോയിലർ ആൾ ആദ്യം വെച്ചിരുന്നു, പിന്നെ ഊരി വെച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് തരുമ്പോൾ ഈ സ്പോയിലർ തന്ന്. അപ്പോൾ നമ്മൾ അതിന് കയറ്റി 3mm സ്റ്റിക്കർ വെച്ചിട്ട് അടിച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ എന്താ പറയുക ഇവിടെ ക്ലാമ്പ് സെറ്റ് ചെയ്യണം. പക്ഷെ ഞാൻ സെറ്റ് ചെയ്ത ബോറാണ്. ഇനി അഥവാ അത് അയക്കാൻ തോന്നി കഴിഞ്ഞാൽ അവിടെ ഓട്ട കാണും. അതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കണോട്ട് ഇരിക്കട്ടെ. ഇത് വെയിറ്റ് ഉണ്ട്, മെറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ ഡിക്ക് സ്പേസൊക്കെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അത്യാവശ്യത്തിന് സ്പേസ് ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ മാത്രമുള്ള വ്ളോഗ് എടുക്കുക, അതുകൊണ്ടാട്ടാ. ഡിക്ക് സ്പേസ് ഒക്കെ വരുന്നത് അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. കുറേ സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ മ്യൂസിക് ബോക്സ് ഒക്കെ ഓൾറെഡി ഇതിൽ മ്യൂസിക് സിസ്റ്റം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമാണ് പാട്ടും കാര്യങ്ങളൊക്കെ. ഇനി വണ്ടി ഓടിക്കുന്ന ഷാർട്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കാട്ടിത്തരാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ ബ്രേക്ക് ഓടിക്കുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. അതാണ് നമ്മളെ പുള്ളി സാധനം. ഇത് ആകെ 2 ബോൾട്ടൊക്കെ ഇട്ടിട്ടുള്ളൂ ഉള്ളിൽ. ഒറിജിനൽ സൗണ്ടിൻ്റെ ഒന്ന് ട്യൂൺ ചെയ്തിട്ടുള്ളൂ. ഇത് ആദ്യം നീ തീയൊക്കെ തുപ്പിന്ന് അതൊക്കെ ഊരി വെച്ച്. ഇപ്പോൾ സീനാണല്ലോ, കേരളത്തിൽ ഇങ്ങനെ ഒന്നും നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡീസൻറ്റ് മോഡിഫിക്കേഷനാണ് ഇത്. അങ്ങനെ മോഡിഫിക്കേഷൻ അല്ല, ഫാമിലി യൂസ്ഡ് ആയിരുന്നു വണ്ടി. അങ്ങനെ വലിയ അലമ്പൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ കാണിച്ചു തരാം. വേറെ സൗണ്ട് തന്നെ നേരത്തെ ഞാൻ അങ്ങനെ റെഡി ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൗണ്ട്, ഇതിൻ്റെ റൈഡ് വീഡിയോ. ഇതാട്ടോ ഇതിൻ്റെ ബോണറ്റ് ഏരിയ വരുന്നത്. ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തല്ല. എക്സ്ട്രാ ഓണ് കയറ്റിയിട്ടുണ്ട്. ഇതിന് ഓണ് ഞാൻ കാണിച്ചെന്നില്ല അല്ലേ. ഇതാണ് ഓണ്. ഇതൊന്നല്ല, വേറൊരു ഓൺ ഉണ്ടായിരുന്നു, പാപ്പ അത് ഊരി വെച്ച് നോർമൽ ഓണാണ്. അല്ല, കുറച്ച് മാറ്റങ്ങളുള്ളൂ. ശരിക്കുള്ള ഓൺ ഇങ്ങനെ അല്ല, വേറെയാണ്. കീന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനുള്ളിലൊക്കെ മൊത്തം സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഭയങ്കര വൈബാക്കിക്കണം കേട്ടോ. മൊത്തത്തിൽ ഉഷാറാണ് വണ്ടി. പിന്നെ അടി കുറച്ച് താത്തിയിട്ടുള്ളൂ. TRD പറഞ്ഞിട്ട് സ്പോർട്സിൻ്റെ ഒരു ചെറിയൊരു ബമ്പറിൻ്റെ ഭാഗം ആണ് മക്കളെ നമ്മളെ എസ്റ്റീമിൻ്റെ പ്രത്യേകതകൾ. ഇതൊന്നും നല്ലത് സ്പോർട്സ് വണ്ടി തന്നെ ഓൾറെഡി മാരുതി അങ്ങനെ ഇറക്കിയിട്ടുള്ളത് തോന്നുന്നത്. ഇതിന് 3-4 സീരീസ് വരുന്നുണ്ട്. Type 1, Type 2, Type 3, 4 വരെ ഉണ്ട് തോന്നുന്നത്. NPFI നല്ല അടിപൊളി എഞ്ചിനാണ്. അത് Type 2 ആണ്. ഇതിൻ്റെ ആവറേജ് മൈലേജ് ഇപ്പോൾ എനിക്ക് കിട്ടുന്ന 15-13 ആ റേഞ്ച്. അതിൻ്റെ ഇത് മാറ്റിയ കാരണം, അല്ലെങ്കിൽ ഒരു 17 കിട്ടും തോന്നുന്നു. പെട്രോളാണ് വരുന്നത്, ഡീസലും വരുന്നുണ്ട്. പിന്നെന്താ, കൂടുതലും MPFI ആണ് നല്ല എഞ്ചിന്. ഇത് Type 2 1.3 എഞ്ചിനാണ്, കുഴപ്പമൊന്നുമില്ല. കാർബൺ വരുന്നത്. പിന്നെ ഇത് മൊത്തത്തിൽ വർക്ക് ചെയ്ത കാരണമാണ് ഈ ലുക്ക്. സാധാരണ ഒരു esteem ഇങ്ങനെ അല്ല, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട് esteem. 99, 18 അങ്ങനെ റയറാണ് ഓട്ടോമാറ്റിക് ഗിയർ ഉള്ളത്. പണ്ട് ഇതൊരു കിങ് ആയിരുന്നു, ഇതും ബാലനൊക്കെ. പിന്നെ ഹോണ്ട സിറ്റി, ഈ 3 വണ്ടികളും കമ്പയർ ചെയ്ത് നിൽക്കുന്ന വണ്ടികളാണ്. പിന്നെ ഹുണ്ടായുടെ ഒരു ആസെൻ്റ് ഉണ്ട്, അതും ഏകദേശം ഇതൊക്കെ ലുക്ക് തന്നെയാണ്. അതൊക്കെ പണിയെടുത്താൽ കാണുന്ന വണ്ടികളാണ്. അത്രയും മാരക ലുക്കാണ്. റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഭയങ്കര നോട്ടം കിട്ടും. പിന്നെ എന്താ പറയുക, വേറെ വൈബ് തന്നെയാണ് ഈ വണ്ടിയിലൊക്കെ പോവുക. അപ്പോൾ നമ്മളെ വണ്ടീനെ കുറിച്ചിട്ട് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വണ്ടി ഒന്ന് പരിചയപ്പെടുത്തണം തോന്നി. അപ്പോൾ ഇനി വണ്ടിയായിട്ട് കുറേ യാത്രകൾക്ക് പോകണം. പിന്നെ വണ്ടിയുടെ കുറേ ഷോർട്സ് റീൽസൊക്കെ കാണണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അജ്മൽ സബ. പിന്നെ AZ വ്ളോഗ് കണ്ട ഒരു പേജുണ്ട്, രണ്ടും ഫോളോ ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ വണ്ടിയെ കുറിച്ചിട്ടുള്ള പറയാനുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന വരെ സൈനിങ് ഔട്ട്, AZ വ്ളോഗ്.